മലയാളിയായ സി വി ആനന്ദ ബോസ് ബംഗാൾ ഗവർണർ, മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും ബി ജെ പി നേതാവുമാണ് കോട്ടയം സ്വദേശിയായ ആനന്ദ ബോസ്. ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതിയായ ഒഴിവിലാണ് നിയമനം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ മഴവിൽ പാലം തീർക്കാൻ ശ്രമിക്കുമെന്ന് ആനന്ദ ബോസ് മനോരമ ന്യൂസിനോട് പറഞ്ഞു. ബംഗാളിന്റെ പുതിയ ഗവർണറായിട്ട് ഇപ്പോൾ ചുമതല ഏറ്റെടുക്കാനായിട്ട് ഇരിക്കുകയാണ് ഡോക്ടർ സി വി ആനന്ദ ബോസ് ആണ് മനോരമ ന്യൂസിനോടൊപ്പം ചേരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ആ ഓർഡർ ഇപ്പോൾ ബംഗാൾ റെസിഡന്റ് കമ്മീഷണർ ഇപ്പോൾ അദ്ദേഹത്തിന് കൈമാറിയിരിക്കുകയാണ്. അതാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്താണ് ഇപ്പോൾ വലിയൊരു സ്ഥാനലബ്ധിയിലേക്കാണ് ഉയരുന്നത്? എന്താണ് ഇപ്പോൾ ആദ്യത്തെ പ്രതികരണം? വലിയ സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു ദൗത്യം ഏൽപ്പിക്കാൻ എന്നിൽ വിശ്വാസം അർപ്പിച്ച പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയോട് നന്ദി പറയുന്നു. കേരളത്തിലെ ജനങ്ങളോട് നന്ദി പറയുന്നു. ഈശ്വരനോട് നന്ദി പറയുന്നു. ഈ ഒരു ദൗത്യം ഒരു ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷേ ഒരു ഗവർണറുടെ ചുമതലകൾ എന്ത് എന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. ഒരു ജനാധിപത്യത്തിൽ ആ ഭരണഘടനയ്ക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കും. ബംഗാളിലെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ ശ്രമിക്കും. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഇടയിലുള്ള മഴവിൽ പാലം തീർക്കാൻ ശ്രമിക്കും. സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമന്വയത്തിൻ്റെയും ശൈലിയിൽ ഈ ചുമതല നിർവഹിക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായിട്ട് ശ്രമിക്കും. കേരളത്തിലെ എല്ലാ ആളുകളുടെയും അനുഗ്രഹം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാഥമികം നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, രണ്ടാമത് നമ്മൾ മലയാളികളാണ്. ഇപ്പോൾ ഗോവ ഗവർണർ ശ്രീധരൻപിള്ളിയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാമത് അന്ന് ഇവിടെ വരുമ്പോൾ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയത്? അതാണല്ലോ എൻ്റെ നാടിന് നാം അനങ്ങിയ ലോകം ശ്രദ്ധിക്കും കാലം വരും എന്ന് കവി പറഞ്ഞു. അത് ഗവർണർമാരിലൂടെയല്ല, കേരളത്തിൻ്റെ നാവ് സ്പോർട്സ് രംഗത്തായാലും കലാരംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും കേരളത്തിൻ്റെ നാവനങ്ങുമ്പോൾ ലോകം ശ്രദ്ധിക്കുന്ന കാലം വരുന്നു. അതിൽ ഒരു എളിയ പങ്കാളിത്തം വഹിക്കാനുള്ള ചുമതല എനിക്കും കിട്ടിയതായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. സ്വാഭാവികം നമുക്കറിയാം കേരളത്തിൽ ഉൾപ്പെടെ തന്നെ ഈ ഗവർണർ സർക്കാർ ഏറ്റുമുട്ടില്ല, ബംഗാളിലും ഒട്ടും വിഭിന്നമല്ല. താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു തുടങ്ങിയോ? അങ്ങനെ ചിന്തയിരിക്കില്ല, ഒന്നും ഏറ്റുമുട്ടലായി ഞാൻ കാണുന്നുമില്ല. ജനാധിപത്യത്തിൽ ആരോഗ്യപരമായ സംവാദങ്ങളുണ്ടാവും, അഭിപ്രായ സംഘടനകളുണ്ടാവും. ഈ അഭിപ്രായ സംഘടനയിൽ നിന്നൊക്കെ ഉരുത്തിരിയുന്നൊരു ബാലൻസ് ഉണ്ട്. അതാണ് ഒരു സമൂഹത്തെ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് ഭാരതീയ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരണഘടന ഇതിനെല്ലാം ഉത്തരം നൽകുന്നുണ്ട്. അങ്ങനെ തന്നെ പോകും. അവസാനമായി തീരുമാനം ജനങ്ങളുടെ കോർട്ടിലാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും. നമസ്കാരം. ഡൽഹിയിൽ നിന്ന് ജോസഫ് കെ തോമസ്, മനോരമ ന്യൂസ്.